അധികാര അവകാശങ്ങൾക്ക് വേണ്ടി പരസ്പരം തർക്കിക്കാതിരിക്കുക. ഭാര്യ ദേശക്കാരിയാകുന്ന സമയം ഭർത്താവ് അങ്ങേയറ്റത്തെ കണിശക്കാരനായി മാറും. അങ്ങനെ ഉണ്ടാവുക. ഭാര്യക്ക് ചെറിയൊരു ചൊടി വരുമ്പോ അല്ലെങ്കിൽ ചെറിയൊരു പിണക്കം വരുമ്പോ സുബ്ഹാനല്ലാഹ് ഭർത്താവ് അതിനേക്കാളും വലിയ ഉഷാറാകും. അങ്ങനെയല്ല വേണ്ടേ. ഒരുപക്ഷെ അവർക്കുണ്ടാവും ചില പിണക്കങ്ങളൊക്കെ. അപ്പൊ നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു പിണക്കം ഉണ്ടാകുമ്പോ അത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ ഭാര്യമാർക്ക് കഴിയണം. അതേ പിന്നൊരവസരത്തില് മഹദിയായ അലിയാര് തങ്ങളും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും തമ്മിൽ പിണങ്ങിപ്പോയി. പെട്ടെന്ന് അവർക്ക് ഇണങ്ങാൻ കഴിഞ്ഞില്ല. പല പിണക്കങ്ങളും അവര് പെട്ടെന്ന് ഇണങ്ങാറുണ്ട്. ഒരു ദിവസം പിണങ്ങി. അന്ന് ആ പിണക്കം പെട്ടെന്നങ്ങ് നന്നായില്ല. സുബ്ഹാനല്ലാഹ്. അത് ഫാത്തിമ ബീവിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു കളഞ്ഞു. ഹബീബായ തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. വിഷമമായി ഫാത്തിമ ബീവിക്ക് ഹബീബായ തങ്ങളോട് പറയാണ്, തങ്ങളെ പൊന്നുപ്പാ, ഭർത്താവായ അലിയാര് തങ്ങളുമായി ഒരു പിണക്കമുണ്ടായിരുന്നു. ആ പിണക്കം മാറുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് മാറിയില്ല ബാപ്പാ. ഒരു പരിഹാരമുണ്ടാക്കി തരണം. സുബ്ഹാനല്ലാഹ്. ഫാത്തിമ ബീവിയോട് ഹബീബായ തങ്ങൾ പറഞ്ഞു, മോളെ ഫാത്തിമ, മുഖമൊക്കെ ആകെ വാടിയിട്ടുണ്ടല്ലോ. ഉണ്ട് ബാപ്പാ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഒരു പിണക്കം നമ്മുടെ ഇടയിൽ ഉണ്ടായിപ്പോയി. പക്ഷെ അത് നന്നാകുന്ന വഴി കാണുന്നില്ല. അത് നന്നാവാനുള്ള വഴി എന്താണ്? ബാപ്പയൊന്ന് ഞങ്ങളെ വിഷയത്തിൽ ഇടപെടണേ. സുബ്ഹാനല്ലാഹ്. ഹബീബായ തങ്ങളെ ചോദിച്ചു, ഫാത്തിമ, എവിടെയാണ് അലിയാർ ഉള്ളത്? അല്ലാഹുവിന്റെ റസൂലിനോട് ഫാത്തിമ ബീവി പറഞ്ഞു, ഉപ്പാ വീട്ടിൽ തന്നെയുണ്ട്. പെട്ടെന്ന് പിണക്കം മാറുന്ന രൂപത്തിലല്ല. അല്ലാഹുവിന്റെ റസൂൽ ചെല്ലുകയാണ്. ഹബീബായ തങ്ങൾ ചെന്നു. അലിയാര് തങ്ങളെ ഹബീബായ തങ്ങളെ കണ്ടപ്പോ ചാടി അങ്ങ് എഴുന്നേൽക്കുകയാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലിയാര് തങ്ങളോട് സലാം പറയുകയാണ്. അസ്സലാമു അലൈക്കും. അലിയാര് തങ്ങൾ സലാം അടക്കുന്നു. വഅലൈക്കുമുസ്സലാം യാ റസൂലല്ലാഹ്. അതേ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ വീട്ടിലെ ജോലികളിൽ ഇങ്ങനെ തിരക്കിലാണ്. ആ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയമാണ്. സുബ്ഹാനല്ലാഹ്. ഫാത്തിമ ബീവി ഉപ്പ വന്നു എന്നറിഞ്ഞപ്പോ ഓടിച്ചെന്ന് ബാപ്പയെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹയെയും അലിയാർ തങ്ങളെയും അടിച്ചടുത്ത് വിളിച്ച് ഇരുത്തുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ചോദിച്ചു, ഫാത്തിമ എങ്ങനെയുണ്ട് ജീവിതം? വീട്ടിലെ വർത്തമാനങ്ങൾ ചോദിച്ചറിയുകയാണ്. അലിയാര് തങ്ങളോടും സംസാരിക്കുകയാണ്. എന്നിട്ട് അലിയാര് തങ്ങളോട് കൂടുതൽ പരസ്പരം പിണങ്ങിയാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ പറഞ്ഞു കൊടുക്കുകയാണ്. ആരംഭപ്പൂവായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭാര്യ ഭർത്താക്കന്മാരായാലും അയൽവാസികളായാലും കുടുംബങ്ങളായാലും 3 ദിവസത്തിൽ കൂടുതൽ പിണങ്ങി നിൽക്കരുത്. അതൊരു മുസ്ലിമിന്റെ ഭൂഷണമല്ല. ഒരു മുസ്ലിമിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. 3 ദിവസത്തിന്റെ അപ്പുറം ഒരാൾ പിണങ്ങിയാൽ ആ പിണക്കത്തിലായിട്ട് അവര് മരിച്ചു കഴിഞ്ഞാൽ അവര് നരകത്തിലാണ്. ആരംഭപ്പൂവായ മുത്ത് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് പിണങ്ങി നിൽക്കുന്നവരാണോ? ഒന്ന് നന്നാവണേ. നന്നാവാനുള്ള വഴികൾ നമ്മൾ തന്നെയാണ് തുറക്കേണ്ടത്. അവര് തുറക്കും ഇവര് തുറക്കുമെന്ന് കാത്തു നിൽക്കലല്ല, നമ്മൾ തന്നെ അതിന്റെ പരിഹാരം കാണാൻ ശ്രമിക്കണേ. അവർക്കിടയിൽ പരസ്പരം ആ പിണക്കങ്ങൾ തീർത്ത് അല്ലാഹുവിന്റെ റസൂല് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. ഹബീബായ തങ്ങൾ പള്ളിയിലേക്ക് വരുമ്പോ ഹബീബായ തങ്ങളുടെ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരി, വല്ലാത്ത മുഖപ്രസന്നത, വല്ലാത്ത സന്തോഷം. ഹബീബായ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, നബിയേ ഇന്നെന്താണ് നബിയേ ഒരു വല്ലാത്ത സന്തോഷം മുഖത്ത് കാണുന്നുവല്ലോ? അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ എന്റെ പ്രിയപ്പെട്ട മകളായ അലിയതേ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും എന്റെ മകളുടെ ഭർത്താവായ അലിയാർ തങ്ങളും ചെറിയൊരു പിണക്കമുണ്ടായിരുന്നു. ആ പിണക്കം നന്നാക്കി കൊടുത്തിട്ടാണ് ഞാൻ വരുന്നത്. അൽഹംദുലില്ലാഹ്, അതിന്റെ സന്തോഷമാണ്. അത് ഏതൊരു ഭാര്യയും ഏതൊരു ഭർത്താവും പരസ്പരം പിണങ്ങുമ്പോൾ അതിന്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അവരുടെ ഉപ്പമാരാണ് കേട്ടോ, അവരുടെ ഉമ്മമാരാണ് കേട്ടോ. അതുകൊണ്ട് ഉപ്പയുടെയും ഉമ്മയുടെയും കൽബ് നിങ്ങളെ വേദനിപ്പിക്കല്ല, പ്രയാസത്തിലാക്കല്ല. അല്ലാഹുവേ, അഷ്റഫുൽ ഖൽഖായ ആരംഭപ്പൂവായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്ര സുന്ദരമായിട്ടാണ് അവർക്കിടയിലെ അതേ ഇടപാടുകൾ നടത്തിയത്. ഭാര്യ ഭർത്താക്കന്മാർക്കുള്ള നല്ല ഉപദേശങ്ങൾ ഹബീബായ തങ്ങൾ നൽകുകയാണ്.